അസ്സലാമു വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ അറബിക് സ്നാക്കായിട്ടുള്ള മുർത്തബക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ ഇതിലോട്ട് ഞാൻ 2 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് അതിലോട്ട് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ മാവ് കുഴച്ചെടുക്കുന്ന അതേ രീതിയിൽ വെള്ളവും കൂടി ചേർത്ത് കുഴച്ചെടുക്കാം. അതിനെ നന്നായി ഒരു 10 മിനിറ്റെങ്കിലും കൈകൊണ്ട് കുഴച്ചെടുക്കണം. കൗണ്ടർ ടോപ്പിലിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു മണിക്കൂർ വരെ ഇതിനെ നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഇതിലേക്കുള്ള ഫില്ലിങ്സിനായിട്ട് ഒരു മീഡിയം സൈസ് സവാള, ചെറിയൊരു തക്കാളി, ക്യാപ്സിക്കം, ചിക്കൻ വേവിച്ചെടുത്തത്, ഒരു 3 അല്ലി വെളുത്തുള്ളി, പിന്നെ മല്ലിയില, ഒരു മുട്ട. മുട്ട പൊട്ടിച്ച ശേഷം അതിലോട്ട് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളകിന് പകരം നിങ്ങൾക്ക് പച്ചമുളകും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് തക്കാളി ഇഷ്ടമില്ലാത്ത ആൾ ചേർക്കണ്ടാവോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന ഡോ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് 1 മണിക്കൂറിന് ശേഷം. അപ്പോൾ അതിനൊന്ന് കുഴച്ചെടുത്ത ശേഷം സാധാരണ രീതിയിലുള്ള ബോൾസാക്കി എടുക്കാം. നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത ശേഷം കൈ കൊണ്ടൊന്ന് പരത്തിയെടുക്കണം. തിന്നായി തന്നെ പരത്തിയെടുക്കാൻ നോക്കാം. നമ്മൾ പൊറോട്ടക്കൊക്കെ ചെയ്യുന്നില്ല, ആ ഒരു രീതിയിലാണ് കൈ കൊണ്ട് പരത്തിയെടുക്കാനുള്ളത്. കയ്യിൽ ഓയിൽ തടവിക്കൊണ്ടേ ഇരിക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. നല്ലോണം ഫില്ലിങ്സ് ഇടണ്ട, കാരണം തിന്നാണ്. അപ്പോൾ നല്ലോണം ഫില്ലിങ്സ് ഇട്ടാൽ അത് അടിയിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ഫില്ലിങ് വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്യാം. അതിനെ മടക്കി എടുത്തിട്ട് ഒരു സ്ക്വയർ ഷേപ്പാക്കി എടുക്കണം. അത് എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ, കാരണം തിന്നാണ്. അതുകൊണ്ട് മെല്ലെ എടുക്കാൻ നോക്കണം, ഇല്ലെങ്കിൽ ഫില്ലിങ്സ് പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ചെയ്തെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്, ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ഓയിൽ ഒരു പാനിലോട്ട് ഒഴിച്ച ശേഷം നമുക്ക് ഓരോന്നായിട്ട് വെച്ചെടുക്കാം. ഇതിന് മുകളിലായിട്ട് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ തടവി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് കുക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു 15-20 മിനിറ്റ് വരെ എന്തായാലും ഇതിന് കുക്കിംഗ് ടൈം എടുക്കും. കാരണം പൊറോട്ടേൻ്റെ ആ ഒരു മാവാണ്, വേവാനുള്ള ടൈം ഉണ്ടാവും. കാരണം ഡീപ്പ് ഫ്രൈ ചെയ്യുന്നില്ല, ഷാലോ ഫ്രൈ ആണ്. അതുകൊണ്ട് കുക്കിംഗ് ടൈം കുറച്ചധികം സമയം തന്നെ ഉണ്ട് ഇതിന്. അപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട ശേഷവും മുകളിലോട്ട് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ തിരിച്ചിട്ടും മറിച്ചിട്ടും ഒരു 10-15 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോഴേ നമ്മളെ മുർത്തബഖ് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ
ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ വേവ് കാണിക്കുന്നുള്ളത്. അപ്പോൾ മുഴുവനും ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുർത്തബക്ക് ഇപ്പോൾ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ആദ്യം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ.